ഇന്നോട് പാടാൻ പോകുന്നത് ധനേഷ് പിരാജിൻ്റെ എൻ്റെ ഗ്രാമം എന്ന കവിതയാണ്. ഒരു പ്രവാസിയുടെ നാടിനെ കുറിച്ചുള്ള ചില ഓർമ്മകളാണ് ഈ കവിതയിലൂടെ അദ്ദേഹം പറയുന്നത്. അകലെയാണ് അകലെയാണ് എൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എൻ്റെ പ്രാണൻ. കൊന്ന പൂത്തന്നൊഴുകുന്ന തോടുകൾ, അതിരിട്ട ചെളിവരം പോരത്ത് കൊറ്റികൾ, പിന്നെയാ മൈനകൾ കാക്കകൾ കാട്ടുകോഴിക്കൂട്ടമൊക്കെ ചേക്കേറുമാ കാടുകൾ. പകുതി പഴുത്തുരാ കദളി കുലയ്ക്കറ്റ ഒരു ചെറുവാവലൻ കാവലുണ്ട്. പാടിപ്പതിഞ്ഞൊരാ പാട്ടിൻ ചിലമ്പിച്ച താളമിട്ടെപ്പോഴും ചീവിടുണ്ട്. ചെത്തിയും തുളസിയും മുക്കൂറ്റിയും ചെറു പുല്ലയും പിച്ചക കൂട്ടങ്ങളും കൈകോർത്ത് നിന്നുകൊണ്ട് ഉച്ചയ്ക്കും ഇരുൾ വീഴ്ത്തുമാ ചെറു വഴികളിൽ നടവഴികളിൽ. സന്ധ്യയ്ക്കു ദീപം കൊളുത്തി വച്ചൊത്തിരി മിന്നാമിനിങ്ങുകൾ കൂട്ടിനുണ്ട്. നിർത്താതെ പെയ്തൊരാ മഴ എന്തിനോ ചെറു ചാറ്റൽക്കിതപ്പോടെ വിശ്രമിക്കേ. വഴിവിളക്കിൻ ചോട്ടിലീയാ പാറ്റകൾ ചിമ്മിനി വിളക്കിൻ്റെ വെട്ടത്തിലും. അകലയാണ് എൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എൻ്റെ പ്രാണൻ. ആടിയാടിപ്പോകുമാ ചൂട്ടിനരികത്ത് കള്ളിൻ്റെ ചൂരുള്ള പാട്ടുമുണ്ട്. കാലണി ഒച്ച കേട്ടൊന്നു ഞെട്ടി വഴി മാറി ഇഴയുന്ന കൂട്ടരുണ്ട്. കുന്തിരിക്കപ്പുക ചന്ദന തിരിമണ രണ്ടുമാ കാറ്റിൻ്റെ കൂട്ടിനുണ്ട്. ഹരിനാമ കീർത്തനം ഇടയൻ്റെ സ്തുതിഗീതം ഒന്നിച്ചു നിസ്കാര വിളിയുമുണ്ട്. അകലയാണ് അകലയാണ് എൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എൻ്റെ പ്രാണൻ. ഉള്ളിക്കാ ചുമ്മണം കാറ്റിൽ പരത്തുന്നൊരാ ചെറു വീട് അടുക്കളയിൽ, പാതിമെയ്യകലെ മരുഭൂമിയിലലയുന്ന ദോർത്തോർത്ത് തേങ്ങുന്ന പെണ്ണുമുണ്ട്. പെറ്റിട്ട മകനെയൊന്നരികത്ത് കാണുവാൻ കാത്തിരിക്കുന്നൊരു അമ്മയുണ്ട്. ഉള്ളിലെ യാതികളൊന്നും പറയാതെ ഉമ്മറ കോലായി അച്ഛനുണ്ട്. ഇവിടെ ഈ ചൂടിലും ശീതം അടച്ചിട്ട മുറിയിൽ കടക്കണക്കെണ്ണുന്ന മകനോ രാവിൻ്റെ പാതിയിൽ ഉണർന്നിരിപ്പൂ, ദൈവ പ്രതീക്ഷയിൽ ഉണർന്നിരിപ്പൂ. അകലെയാണ് അകലെയാണ് എൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എൻ്റെ പ്രാണൻ. കൊന്ന പൂത്തൊന്നുവീണൊഴുകുന്ന തോടുകൾ, അതിരിട്ട ചെളിവരം ബോരത്ത് കൊറ്റികൾ, പിന്നെയാ മൈനകൾ കാക്കകൾ കാട്ടുകോഴിക്കൂട്ടമൊക്കെ ചേക്കേറുമാ കാടുകൾ.